ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കുക്കിൻ്റെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ പലരും മദ്യം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മളെല്ലാവരും കഴിക്കുന്നുണ്ടാവില്ല, എന്നാലും കൂടെ പലരും കഴിക്കുകയാണെങ്കിൽ ഈ മദ്യക്കുപ്പികളൊക്കെ നിങ്ങൾ അവിടെയും ഇവിടെയൊക്കെ സാധാരണ വലിച്ചെറിയ പതിവ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പല മനോഹരമായ മദ്യക്കുപ്പികൾ നമുക്കിനി ഭയങ്കര സുന്ദരമായിട്ടുള്ള അടിപൊളി ബോട്ടിൽ ആർട്ടായിട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബോട്ടിൽ ആർട്ടിൻ്റെ ഒരു എപ്പിസോഡായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, വർലി എന്ന് പറഞ്ഞിട്ടൊരു ട്രൈബ് ഉണ്ട്. അപ്പോൾ നമ്മുടെ അവിടെ ഒന്നും അല്ല ആ ട്രൈബ് ഉള്ളത്. കൂടുതൽ ഈ വർലി എന്ന് പറഞ്ഞ ട്രൈബ് ഉണ്ടായിരുന്നത് നമ്മുടെ ഗുജറാത്ത്, മുംബൈ ഭാഗത്തായിട്ടാണ്. ആ ബൗണ്ടറിയിലായിട്ടായിരുന്നു ഈ ട്രൈബ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അവരുടെ പെയിൻറ്റിങ്സ് എങ്ങനെ ബോട്ടിൽ ആർട്ടാക്കി മാറ്റാമെന്നുള്ളത് നോക്കാനാട്ടോ. അപ്പോൾ അധികം ആൾക്കാരൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു ഈ സാധനം. കാരണം വർലി എന്ന് പറഞ്ഞ പെയിൻറ്റിങ് അല്ലെങ്കിൽ അതിൻ്റെ ഡിസൈൻ ഒരു പ്രത്യേക ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ പെയിൻറ്റിങ് ചെയ്യാൻ തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്ക് അതിൻ്റെ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൻ കൂടെ പ്രസ് ചെയ്താൽ മാത്രമേ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ബാ. ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലത്തെ ഒരു കുപ്പി എടുക്കാം. അപ്പോൾ ഇതേ ഷേപ്പിലുള്ള കുപ്പി തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കുപ്പി എടുക്കാം. അതിന് ശേഷം നമ്മൾ അക്രിലിക് പെയിൻ്റാണ് നമ്മൾ ഇതിലോട്ട് അടിച്ചു കൊടുക്കാൻ പോകണം കേട്ടോ. നമ്മൾ 2 കളർ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഓറഞ്ചും എടുത്തിട്ടുണ്ട്, ബ്രൗണും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് നമ്മുടെ കുപ്പി എടുത്തിട്ട് ഒരു സ്പോഞ്ച് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോണത്. നമ്മൾ ഇതുപോലെ എടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. മുകളിലോട്ട് ഇങ്ങനെ ഒപ്പിയിട്ട് മൊത്തമായിട്ട് നമ്മൾ കവർ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഈ ബ്രൗൺ കളർ വെച്ചിട്ട് നമ്മൾ ആദ്യം ഫുള്ളായിട്ട് ഒരു കോട്ടിങ്ങിന് അടിച്ചു കൊടുക്കാം. ഗൈസ്, ഇപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു മോളിൽ വരെ നമ്മൾ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമല്ലോ, ഈ ഒരു സർക്കിൾ കറക്റ്റായിട്ട് നമ്മൾ ബ്രൗൺ വെച്ച് അടിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് ഓറഞ്ച് കളർ എടുത്തിട്ട്, വേറൊരു സ്പോഞ്ച് വെച്ച് വേണം ഇത് ചെയ്യാൻ. ഒരു ഓറഞ്ച് കളർ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഇതിൻ്റെ മോൾ ഭാഗം മാത്രം ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഏകദേശം ചെറുതായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബ്രൗൺ വെച്ചിട്ട് മുകളിലും എല്ലാം കറക്റ്റായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, അത്രയ്ക്ക് ഫിനിഷ്ഡ് വേർഷൻ അല്ല, എന്നാൽ കൂടെ അത്യാവശ്യം എല്ലാവിടെയും ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തായാലും ഒരു 3 മണിക്കൂർ അനങ്ങാതെ വെച്ച് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കാം. ഗൈസ്, ഇപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാവുന്നതാണ്. കണ്ടല്ലോ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സെക്കൻഡ് കോട്ട് ഇതിലോട്ട് അടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് കോട്ട് നല്ലപോലെ അടിക്കാം. ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഇതിലാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള ഫിനിഷിങ് വരിക കേട്ടോ. അപ്പോൾ നല്ലപോലെ നമുക്കൊന്ന് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം, നമ്മൾ ഫുള്ളായിട്ട് ഏകദേശം നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇത് നല്ലപോലെ ഒന്നും കൂടി ഇരുന്നിട്ട് ഒരു 3 മണിക്കൂർ കൂടെ നല്ലപോലെ ഒന്ന് ഇരുന്ന് ഉണങ്ങട്ടെ. ഗൈസ്, ഇപ്പോൾ വീണ്ടും ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാവുന്നതാണ് നിങ്ങൾക്ക്. നല്ല ഫിനിഷിങ് വന്നിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട് കാണാൻ. ഇനിയാണ് നമ്മൾ അടുത്ത നമ്മുടെ പെയിൻറ്റിങ്ങിലോട്ട് കിടക്കണത്. അതായത് നമ്മൾ ഈ വർലി എന്ന് പറഞ്ഞ പെയിൻറ്റിങ് ഇനിയാണ് കൊടുക്കാൻ പോകുന്നത്, അവരുടെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അതിന് വെള്ള കളർ എടുത്തിട്ട് നമ്മളിതുപോലെ ഒരു ചെറിയ ബ്രഷ് എടുക്കുക, വലിയ ബ്രഷ് എടുക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വിചാരിച്ച പോലെ വരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതുപോലെ ചെറിയ ബ്രഷ് എടുത്തിട്ട്, കണ്ടല്ലോ, ആദ്യം നമ്മൾ ഇങ്ങനൊരു ടെക്സ്ചറാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വർലി ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെയുള്ള നല്ല നല്ല ഡിസൈൻസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന പോലത്തെ ഈസി ആയിട്ടുള്ള ഡിസൈൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഇതുപോലെയുള്ള സ്ട്രൈപ്സ് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പോവാം. ഇത് നിങ്ങൾ പല ഡിസൈൻസിലും കണ്ടിട്ടുണ്ടാവും. പണ്ടത്തെ ഒരു ടൈപ്പ് ഒരു ലുക്ക് ആൻഡ് ഫീൽ വരുത്താനാണ് നമ്മളിങ്ങനെ ചെയ്യണത്. ഇനി അടുത്തത് നമുക്കൊരു മരം പോലെ വരച്ചു കൊടുക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ ടെക്നിക്സും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഗൂഗിൾ നോക്കിയാൽ തന്നെ ഇതിൻ്റെ എല്ലാ ഡിസൈൻസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വരയ്ക്കാം കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു ഐഡിയയിലാണ് ഇത് വരയ്ക്കണത്. നമുക്കിതുപോലെ ബ്രഷ് വെച്ചിട്ട് തന്നെ ഇലകൾ പോലെ ഇങ്ങനെ കൊടുക്കാം.
അങ്ങനെ നമ്മുടെ മരം റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അടുത്തായിട്ട് നമുക്ക് ഒരു സ്ത്രീയെ വരയ്ക്കാം. അടുത്തായിട്ട് വേറൊരു ആളെയും കൂടെ ഇതുപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. ഇനി അടുത്ത് നമുക്കിതുപോലെ ചെറിയ 2 കോഴികൾ, ഏകദേശം ചെറിയൊരു പക്ഷി പോലെ നമുക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇതൊക്കെ അവരുടെ ഒരു ട്രൈബൽ രീതിയിൽ ഉള്ള ഡ്രോയിങ്സ് ആണ് കേട്ടോ. നമുക്കിതുപോലെ പല ഡിസൈൻസ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു സൂര്യനെ വരയ്ക്കാം. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് വരച്ചു കൊടുക്കാം. ഇങ്ങനെ ലാസ്റ്റ് നമുക്ക് ഒരു 2-3 കാക്കകളെയും കൂടെ ഇങ്ങനെ വരച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വർലി ബോട്ടിൽ ആർട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ് ഈ വർലി ഡിസൈൻ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നന്നായി ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിൽ ആർട്ട് റെഡി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ പെയിൻറ്റിങ് ഇഷ്ടമല്ലോ. ഇതിന് പറയുന്നവരാണ് വർലി പെയിൻറ്റിങ് അല്ലെങ്കിൽ വർലി ഡിസൈൻ എന്നൊക്കെയാണ് ഇതിന് പറയുക. നിങ്ങൾക്കിനി ഇത് കൂടുതലായിട്ട് ഇങ്ങനത്തെ ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ വർലി ഡിസൈൻസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല നല്ല ഡിസൈൻസ് വരും. ഞങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ്. ഏകദേശം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് പല ഡിസൈൻസും എടുത്തു വെച്ചു. എന്നിട്ട് അതിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാം. ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാം. വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. ഭയങ്കര ടൈം ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് നല്ല ഭംഗിയുള്ള ഇതുപോലുള്ള ആർട്ട് ചെയ്യാൻ പറ്റും. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ വീണ്ടും നല്ല കിടിലം വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റാ.